അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ് അതിനാവശ്യമുള്ള സാധനങ്ങൾ കാരറ്റ് തക്കാളി കാപ്സിക്കം ഉരുളക്കിഴങ്ങ് പച്ചമുളക് ഉള്ളി ബീൻസ് ഗ്രീൻ പീസ് സോയാബീൻ ഇത്രയും സാധനങ്ങൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇവിടെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് പിന്നെ സോയാബീൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് നമ്മളിപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് ഇഞ്ചി വെള്ളത്തിൽ പേസ്റ്റ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് ഉള്ളി മുറിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ സോയാബീൻ ഇപ്പം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഇപ്പം നമ്മളെ കുക്കർ നമ്മൾ ചൂടാകാൻ വെച്ചിട്ടുണ്ട് മനസ്സിലായത് ഈ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കാം നമ്മൾ ഗ്രീൻ പീസ് ഇവിടെ കഴുകിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഇപ്പം നമ്മൾ തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട് നമ്മളിത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം അപ്പം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വെജിറ്റബിൾസ് നമ്മിപ്പിതാ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് അതിനുശേഷം നമ്മളിപ്പോൾ ഒരു സോയാബീൻ കുറച്ച് സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിനുശേഷം അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം ഇപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെക്കാം അപ്പം നമ്മളിത് ആ കുക്കർ പൂട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് ഒരു 4 വിസിലോളം അടിക്കുമ്പോൾ ഇത് ഓഫ് ചെയ്യാം നമ്മളിത് 4 വിസിലടിച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്കിത് വെന്തിനൊന്ന് നോക്കാം അപ്പം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് അപ്പം ഇതാണ് നമ്മുടെ മസാല നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിത് ഇതിൻ്റെ മസാലയും കൂടി ഒന്ന് മിക്സ് ചെയ്യാം അതിന് മുമ്പേ ഞാൻ ഇപ്പോൾ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് മസാലപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് മസാല ചോറിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി നമുക്ക് ആ മസാല കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ചോറിട്ട് കൊടുക്കാം നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കാണിക്കാത്തത് ചോറ് മുഴുവനായി ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം ഇനി നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം ഇതാണ് നമ്മൾ അടിപൊളി വെജിറ്റബിൾ ബിരിയാണി അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക ബെൽ ബട്ടൺ നക്കാം ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അപ്പോൾ ഇൻഷാ അള്ളാ പിന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം ബൈ ബൈ